യഹൂദ ഗോത്രമായിരുന്ന ബനു നദീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുവാൻ വേണ്ടി ഒരു നീച ശ്രമം നടത്തുകയുണ്ടായി. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി മുസ്ലിങ്ങളുമായി സന്ധിയിലുണ്ടായിരുന്ന ഒരു ഗോത്രമായിരുന്നു ബനു നദീർ. ഒരിക്കൽ കൊല്ലപ്പെട്ട രണ്ടാളുകളുടെ കാര്യം സംസാരിക്കാൻ, അവരുടെ ദായധനം എന്താണ് എന്ന് സംസാരിക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രധാന അനുചരന്മാരും കൂടി അവരുടെ കോട്ടയിലേക്ക് പ്രവേശിക്കാൻ, കോട്ടയുടെ മുകളിൽ ഒരു കല്ലും എടുത്തുകൊണ്ട് പ്രവാചകന്റെ തലക്കിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് അവർ അവിടെ കാത്തു. ഈ സംഭവം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരമറിയിക്കുകയും കോട്ടയിലേക്ക് കടന്നുപോയ പ്രവാചകൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു വരികയും ശേഷം സൈന്യവുമായി വന്നിട്ട് അവരെ ഉപരോധിക്കുകയും ചെയ്തു. അതായത് ഒരു കൊലപാതകം നടന്നിട്ട് രണ്ടാളുകളുടെ ദിയാദനവുമായി ബന്ധപ്പെട്ടിട്ട് സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോകുന്ന പ്രവാചകൻ, അതും അവരും മദീനയിൽ സന്ധിയിലിരിക്കാൻ, പ്രവാചകനെ തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് അവരെ ആളെ ഏർപ്പാട് ചെയ്യുകയും പ്രവാചകനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തത് പകൽ പോലെ വ്യക്തമാവുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സമയം കൊടുക്കുകയായിരുന്നു. ഇനി നിങ്ങൾ മദീനയിൽ നിൽക്കരുത്, നിങ്ങളുടെ എല്ലാ സാധനങ്ങളും സാമഗ്രികളും എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോയിക്കൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവുകയാണ്. പോകുന്ന തങ്ങളുടെ വീടുകളുടെയും കോട്ടയുടെയും വാതിലും ജനലും വരെ പറിച്ച് ഒട്ടകപ്പുറത്ത് കയറ്റിക്കൊണ്ട് അവർ പോയി എന്നാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്.